വർഷത്തെ ക്വാണ്ടിറ്റി കുറവാണ്. അങ്ങനെ ചെയ്യുന്നുണ്ട്. മറ്റത് വലുതും നമ്മുടെ ചർച്ചിൽ സ്റ്റിക്കറിൽ പോയി കഴിഞ്ഞാൽ ഇത്ര ഒരെണ്ണം മതി ബ്രോ. ഇതിന്റെ 3 ഉണ്ടെന്ന് തോന്നുന്നു. 7 ഓറേ ഉള്ളൂ. അതല്ലേ നോക്കുന്നത്. പറ്റെങ്കിൽ ചർച്ചിൽ സ്റ്റിക്കർ ഒന്ന് കഴിച്ചു നോക്ക്. ഹലാലാണ്. ഒരെണ്ണം കഴിച്ചാൽ മതി ബ്രോ. ഇപ്പോൾ ടിം ഹോട്ടലൊക്കെ കാട്ടിയും വലുതാണ്. നേരിട്ടൊരു ആക്സിഡന്റ് ഉണ്ട്. ആദ്യമായിട്ട് കാണുക. എങ്ങനെയാന്ന് പറഞ്ഞാല് പിന്നെ ഈ മെയിൻ റോഡിൽ നിന്ന് ഉള്ളോട്ടേക്ക് എടുക്കുക. അപ്പം അവിടെ സിഗ്നൽ ഇല്ല. സിഗ്നലിലപ്പോൾ പെഡസ്ട്രിയൻസ് നമ്മൾ സാധാ പോലെ നടക്കുമല്ലോ. അതിൽ വേറൊരു കാർ അങ്ങനെ തെറിച്ച്, പക്ഷെ അതേപോലെ ലാൻഡായി. ഒരാളെ എന്നിട്ട് അയാൾ എണീറ്റ്, മീൻസ് ഞങ്ങൾക്ക് വല്ലാതൊന്നും പറ്റിയിട്ടില്ല എന്നുകൊണ്ട് അയാൾ എണീറ്റ് നോക്കിയതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണില്ല. തണുപ്പായോണ്ട് സ്റ്റുഡൻ്റ് ആണെന്നുണ്ടത്. വാസി ബ്രോ അവിടെ വരുമോ ബ്രോ? അങ്ങ് വരുമെന്ന് പറഞ്ഞു. വിളിച്ചിട്ടുണ്ട്. വരുന്നില്ലെന്നാണ് എനിക്ക് ഉറപ്പാണ്. കാരണം ദൂരം ഇവിടുന്ന് അവിടുന്ന് ദൂരം നമുക്ക് 210 കിലോമീറ്റർ. വണ്ടി എടുത്തിട്ടല്ലേ ഉള്ളൂ. വലിയ എക്സ്പെർട്ട് ആയില്ലല്ലേ? അല്ല, പക്ഷെ ഈ ഇടയ്ക്ക് കിങ്സ്റ്റൺ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഇട്ടല്ലോ. ഹലോ, നമ്മള് പോയി തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു ഈ അടുത്ത്. കിങ്സ്റ്റൺ ആർന്ന ഇതാ ഫ്രണ്ടിന്റെ കല്യാണം. അറിയുന്ന ഫ്രണ്ട്സ് ഇല്ല, അറിയില്ല, എനിക്ക് അറിയില്ല. പിന്നെ ഡൗൺ ടൗണും പിന്നെ എന്താ പറയുക, നയാഗ്ര സെയിം തന്നെയായിരിക്കും. എന്തായാലും നീ ഒന്ന് ഡൗൺ ടൗണിൽ അടിച്ചു പൊളിക്കേ, ഉഷാറാക്ക്. മാഷാഅല്ലാഹ്, അൽഹംദുലില്ലാഹ്. മന്ത്രിമാരുടെ ബാക്കായിരിക്കാം. ക്ലാസിക് പടം.
പോലെ ഇല്ലേ? പക്ഷെ എന്ത് ചെയ്യാം, റബ്ബറിന്റെ വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പാതാളത്തിലെ മാവേലിക്ക് താഴെയായി. മാവേലി ഞങ്ങൾ തന്നെ പണമായിട്ട് എന്താ ബന്ധം? അതെ, പണമാണല്ലോ പ്രശ്നം. ഈ തോട്ടം ലീസിനെടുത്തപ്പോ ഞാൻ വിചാരിച്ചില്ല പണത്തിന്റെ മൂല്യം റബ്ബറിനേക്കാളും താഴുമെന്ന്. എന്റെ പൊന്നു സ്നേഹിതന്മാരെ, പരമ നഷ്ടമായിരുന്നു ഈ കച്ചവടവും. അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഞങ്ങൾക്ക് തരാനുള്ള കാശ് ഇന്ന് തരാന്നാ പറഞ്ഞത്. ഇന്ന് തന്നില്ലെങ്കിൽ നിന്റെ അണപ്പല് ഞാൻ തെറിപ്പിക്കും. എന്നാ പിന്നെ ഈ വലത്തെ അണപ്പല് തെറിപ്പിക്കാൻ പറയൂ. ഞാനത് പറപ്പിക്കാൻ വെച്ചിരിക്കുക. കാശ് വെച്ചിട്ട് സംസാരിക്കണം. ചേട്ടൻ കൈവിട്. കാശ് ഞാൻ തരാം. എന്റെ ഗതികേട് കൊണ്ടാവും ഈ മൽബറി തോട്ടം ഇങ്ങനെയായി പോയത്. ഈ മൽബറിയിൽ പട്ടുനൂൽ പുഴുക്കളെ വളർത്തി അവയെ പുഴുങ്ങി പട്ടുനൂലുണ്ടാക്കി കയറ്റി അയച്ച് നിങ്ങളുടെയൊക്കെ കാശ് തിരിച്ചു തരണോന്നാ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്. എന്നിട്ടിപ്പോ എന്തായിന്നാ പറയണേ? അതിനേക്കാളും വലിയ പുഴുക്കൾ വന്ന് ഈ ചെടിയിൽ നിന്ന് ആ പുഴുക്കളെ നിന്ന് എന്റെ കയറ്റുമതി സ്വപ്നമാകെ തകർന്നു. ഇനിയിപ്പോ നിങ്ങളെ ബസ് കയറ്റി വിടാൻ എനിക്ക് നിവൃത്തിയുള്ളൂ. ഞങ്ങളോട് വാങ്ങിയ കാശ് നീ ഇന്ന് 5 മണിക്കകം തരാന്ന് സത്യം ചെയ്ത് പറഞ്ഞതല്ലടാ. ഇപ്പൊ മൽബറി അതിന് തെറി പറയരുത്. 5 അല്ല 6 മണിന്നാ പറഞ്ഞ. 6 മണി അല്ല 5 മണിന്നാ നീ പറഞ്ഞേ. ശരി, 5-എങ്കിൽ 5. ലേറ്റ് ആവരുത്. എന്തായാലും ഒരു 15 മിനിറ്റ് മുമ്പെത്തിക്കോളൂ. ആ പിന്നെ സ്ഥലം എവിടെയെന്ന് അറിയോ? കടലിലേക്ക് നീണ്ടെടുക്കുന്ന പാലം. കടൽ പാലം. എല്ലാവർക്കും നമസ്കാരമുണ്ട്. പെട്ടെന്ന് വരണം. 5 മണി എന്ന് പറഞ്ഞ 5 മണി. ഇത്രയും കൃത്യമായിട്ട് കൃത്യനിഷ്ഠ പാലിക്കുന്ന മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു. കായ കൊടുത്ത് തുടങ്ങി ഇല്ല. വേവലാതിപ്പെടേണ്ട, അവിടെ നിൽക്കേട്ടാ. പരിപാടി തുടങ്ങാൻ പോണേ ഉള്ളൂ. എല്ലാരും വന്നിട്ടുണ്ടല്ലോ. ഞാൻ പേര് വിളിക്കുന്നവര് എത്തിച്ചേർന്നുണ്ടെങ്കിൽ ആചാര്യ പറഞ്ഞാ മതി. തെങ്ങിൻ തോട്ടില് കാതർ കുഞ്ഞ് 12,300 രൂപ. ആചാർ. കീഴടുത്ത് പ്രഭാകരൻ 13,900. പലിശ അടക്കോട്ടോ. അതൊക്കെ ആദ്യം എന്റെ കാശ് എന്നെ പിരിച്ചുവിട്. ഹായ്, ഞാൻ ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കാനുള്ള ആളാ തൊമ്മിച്ചൻ. എന്റെ തൊമ്മിച്ചൻ ലേറ്റ് ആയത് പറഞ്ഞ് ലേറ്റ് ആക്കാതെ കാശാടാ. ഈ തൊമ്മിച്ചന്റെ കണക്കുൾപ്പെടെ ഞാൻ ആകെ തരാനുള്ളത് 7,49,000 രൂപ. പക്ഷേ ഇപ്പൊ അത്ര എന്റെ കയ്യിലില്ല. ഒരു ശകലം കുറവുണ്ട്. അത് നമുക്ക് പരിഹരിക്കാം. എത്ര കുറവുണ്ട്? 7,49,000 തന്നെ കുറവുണ്ട്. അതെടുക്കരുത്. അത് എലിവിഷോ? വിഷോ? അതെ ചേട്ടാ, വിഷോ. പൊട്ടാസ്യം സൈനൈഡ് വാങ്ങിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇതുമായിട്ട് നടക്കുന്നേ ഉള്ളൂ. ഏത് നിമിഷവും എനിക്കിത് അത്യാവശ്യമായിട്ട് വന്നേക്കും. വലിച്ചെറിഞ്ഞ് കളയണോ അത്? കണ്ട, ചാകാൻ പോലും നിങ്ങൾ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. എന്ന് വെച്ച് ദേ എനിക്ക് ആരോടും ദേഷ്യമില്ല കേട്ടോ. അത് ഊരി വെക്കായിരുന്നു ബ്രോ. കാറിൽ കയറിയപ്പോഴേ അതാണ് ഊരി വെച്ചത്. ഊരി വെക്കാം, അത് ഇരിക്കാനും കംഫർട്ടായിരിക്കും. നിങ്ങൾക്ക് ഇരിക്കാനേ ഞാൻ ഊരി വെച്ച്. നമ്മൾ പോകുന്ന പോക്കിൽ ചിലപ്പോൾ എവിടെയും കയറും. ടീമിലൊക്കെ ഒരു ചായ കുടിക്കാറ് വെറുതെ 2 മണിക്കൂർ പോകണ്ടേ. 210 കിലോമീറ്റർ ഉണ്ട്. തിമ്മക്കേരിക്കെങ്കിലും വന്ന് ഊരി വെച്ചാൽ ഇരുന്ന് ഇരിക്കാൻ സുഖമായിരിക്കും, കംഫർട്ടായിരിക്കും.